ഒട്ടും പാടാൻ പറ്റാത്ത ഒരു തൊണ്ടയും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അത് ആദ്യം പറഞ്ഞ് കുളമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇപ്പം ഇത്രയെങ്കിലും പാടുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരൻ ഈ ഇരിക്കുന്ന നമ്മുടെ രവീന്ദ്രൻ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ മരുന്ന് വെച്ചിട്ടാണ്. അതൊക്കെ അറിയാം. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പാടിയപ്പോൾ എനിക്ക് ശബ്ദമേ ഇല്ലായിരുന്നു. അതെന്തോ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ കാണാണ്ട് മരുന്ന് തന്നു. അതെനിക്ക് ഇത്രയെങ്കിലും നിങ്ങളുടെ മുമ്പിൽ പാടാൻ പറ്റിയതിന് പ്രധാന കാരണം രവീന്ദ്രൻ ഡോക്ടറെ ഇതിനെക്കുള്ളത് എനിക്ക് പറയാനില്ല, വാക്കുകളാൽ പറഞ്ഞ് പറ്റത്തില്ല. എന്തൊക്കെയാണ് ആ സ്നേഹമുണ്ട്. നമുക്കൊക്കെ അറിയാം രവീന്ദ്രൻ, ആ ഒരു അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഉണ്ട് സംഗീതം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിനോടൊപ്പം കുറേ പാട്ടുകൾ അദ്ദേഹത്തിന് പ്രോഗ്രാം ചെയ്യാനും കുറച്ചൊക്കെ പാടാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ഹിസൈനസ് അബ്ദുള്ള എന്നുള്ള ചിത്രത്തിൽ ദേവസഭാതനം എന്നുള്ളതിൽ ദാസേട്ടനും നമ്മുടെ രവീന്ദ്ര മാഷും എം ടി അണ്ണാച്ചിയും പാടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനും പാടിയിട്ടുണ്ട്. ഞാനാണ് രാജാവിന് വേണ്ടി പാടിയത്. രവീന്ദ്ര മാഷ് നോക്കിയപ്പോൾ രാജാവിന് ഇവനാണ് ഉത്തമം എന്ന് തോന്നുന്നു. അതിനൊക്കെ കയ്യിൽ പിന്നെ ആരെങ്കിലും കണ്ടാൽ രാജാവാന്ന് പറയും. 5-3 ഉള്ളൂ. എന്നാൽ പോട്ടെ, ഹിറ്റ്ലറിന് ഇപ്പം ആയിട്ടില്ലല്ലോ പാട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത്, അത് അങ്ങനെയൊക്കെ ഉള്ളൊരു ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ രവീന്ദ്ര മാസ്റ്റർ എന്ന് പറയുമ്പോൾ ഒറ്റ പാട്ട് മതിയോ? പ്രമദവനം വീണ്ടും ചൂടി, അത് മതി. അദ്ദേഹത്തെ എന്താണെന്ന് അറിയാം. അത് നമ്മുടെ മലയാളികൾ മാത്രമല്ല കേട്ടോ, തെലുങ്കും ഹിന്ദിക്കാരും തമിഴരും ഒക്കെ ഈ ഒരു പാട്ടിനോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. അതാണ് മ്യൂസിക്കാലിറ്റി എന്ന് പറയുന്നത്. നമ്മളതിൽ ജാതി മത വർണ്ണ ഭേദങ്ങളൊന്നുമില്ല സംഗീതത്തിന്. അങ്ങ് നേരെ ഹിറ്റ് ചെയ്യുകയാണ് മനുഷ്യൻ്റെ മനസ്സിൽ. ഇപ്പോൾ അദ്ദേഹത്തെ ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ രവീന്ദ്ര മാഷിൻ്റെ പല സംഭവങ്ങൾ എൻ്റെ നിലയിൽ കൂടി ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിക്കും. മാമാങ്കം പലകുറി കൊണ്ടാടി നിലയുടെ തീരങ്ങൾ നാവായിൽ, മാമാങ്കം പലകുറി കൊണ്ടാടി നിലയുടെ തീരങ്ങൾ നാവായിൽ, കേരള പഴമചരിതമെഴുതിയൊരു ഭാരത ഉടതകരിയ മണസരികളെ പറയുക പറയുക നിലമൊഴുകിയ കഥമാങ്കം പലകുറി കൊണ്ടാടി നിലയുടെ തീരങ്ങൾ നാവായിൽ. പലകുറി കൊണ്ടാടി നിലയുടെ തീരങ്ങൾ നാവായിൽ, കേരള പഴമചരിതമെഴുതിയൊരു ഭാരത ഉടതകരിയ മണസരികളെ പറയുക പറയുക നിലമൊഴുകിയ കഥമാങ്കം പലകുറി കൊണ്ടാടി